പ്രാർത്ഥന, അത് ആരാധനയുടെ മജ്ജയൻ. പ്രാർത്ഥന തന്നെയാണ് ആരാധന. പ്രാർത്ഥനയുടെ മഹത്വവും പ്രാധാന്യവും നമുക്ക് ഏവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ലേൺ ദി ഖുർആൻ മാസ്റ്റേഴ്സ് ക്ലബിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു ഖുർആനിൽ വന്ന പ്രാർത്ഥനകൾ. പഠിക്കുക, പ്രചരിപ്പിക്കുക, ജീവിതത്തിൽ പകർത്തുക. വസ്സലാത്തു വസ്സലാമു അലാ അസ്റഫിൽ മുർസലീൻ വഅല ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ അമ്മാ ബാദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. പ്രാർത്ഥന, അത് ഏകനായ അള്ളാഹുവിനോട് മാത്രമേ ആകാവൂ. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലായാലും തന്നെ ഏകനായ അള്ളാഹുവിനെ മാത്രം തവക്കൽ ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇത് തന്നെയാണ് മുഴുവൻ പ്രവാചകന്മാരും നമ്മോട് പഠിപ്പിച്ചു തന്നത്, പറഞ്ഞു തന്നതും. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും പ്രവാചകന്മാർ അള്ളാഹു തആലയോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. സൂറത്തുൽ ഖമറിൽ 10-ാമത്തെ സൂക്തത്തിലായിക്കൊണ്ട് നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്ത ഒരു പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, അന്നി മഗലൂബൻ ഫന്തസിർ, അന്നി മഗലൂബൻ ഫന്തസിർ. എന്താ അതിനർത്ഥം? ഞാൻ പരാജിതനാണ്, ആകയാൽ നീ രക്ഷാ നടപടി എടുക്കണമേ. അന്നി മഗലൂബൻ, ഞാൻ പരാജിതനാണ്. ഫന്തസിർ, ആകയാൽ നീ രക്ഷാ നടപടി എടുക്കണമേ. 950 വർഷക്കാലത്തോളം പ്രബോധനം ചെയ്ത പ്രവാചകനാണ് നൂഹ് നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ പ്രബോധന കാലഘട്ടത്തിൽ നേരിടേണ്ടി വന്ന അക്രമങ്ങളും ഭീഷണികളും സഹിക്കവയ്യാതെ പൊറുതിമുട്ടി അള്ളാഹു തആലയോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ ഈ പ്രാർത്ഥന, അന്നി മഗ്ലൂബൻ ഫന്തസിർ. അതിനുശേഷം അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് ചെയ്ത കാര്യങ്ങളെല്ലാം ആ ചരിത്രം മുഴുവൻ നമുക്കറിയാവുന്നതാണ്. ആകാശ ലോകത്ത് നിന്നും അതിശക്തമായ മഴ വർഷിപ്പിക്കുകയും ഭൂമിയിൽ ശക്തമായ ഉറവുകൾ പൊട്ടിയൊഴുക്കപ്പെടുകയും ചെയ്തതിന്റെ ഫലമായി പ്രളയമുണ്ടാവുകയും സത്യവിശ്വാസികളല്ലാത്ത എല്ലാവരും തന്നെ അത് പ്രളയത്തിൽ നശിച്ചു പോവുകയും ചെയ്തു. നൂഹ് നബിയും അദ്ദേഹത്തിന്റെ സത്യവിശ്വാസം ഉൾക്കൊണ്ട അനുചരന്മാരും ജീവജാലങ്ങളിലെ എല്ലാ ഇണകളിൽപ്പെട്ട ഓരോ ജോടി ഇണകളും അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ ലോകത്തെ ആദ്യ കപ്പലായ ആണികളും പലകകളും ഉപയോഗിച്ചെന്ന് പ്രത്യേകമോടെ എടുത്തു പറയുന്നുണ്ട്. ആ കപ്പലെ സുരക്ഷിതരാക്കിക്കൊണ്ട് അള്ളാഹു നൂഹ് നബി അലൈഹിസ്സലാമിയുടെ പ്രാർത്ഥന അവിടെ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് അള്ളാഹു മതി, നമുക്ക് ആ ഏകനായ അള്ളാഹു മാത്രമേ വേണ്ടൂ. അവനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മുത്തക്കികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.